പ്രളയത്തിൽ വീട് നശിച്ച നിർദ്ധന കുടുംബത്തിന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുതിയ വീട് നിർമ്മിച്ചു നൽകി. പത്തനംതിട്ട റാന്നി വൈക്കം ആശാരിപ്പറമ്പിലെ ശ്യാംകുമാറിന്റെ കുടുംബത്തിനാണ് നാട്ടുകാരുടെ വകയായി വീട് നിർമ്മിച്ചു നൽകിയത്. കഴിഞ്ഞ ഓഗസ്റ്റിലുണ്ടായ മഹാപ്രളയത്തിലാണ് തലചായ്ക്കാൻ ആകെയുണ്ടായിരുന്ന കൂര ശ്യാംകുമാറിന്റെ കുടുംബത്തിന് നഷ്ടമായത്. രോഗികളായ അച്ഛനും അമ്മയും സഹോദരിയും ഒപ്പം സഹോദരിയുടെ രണ്ട് കുട്ടികളും ഇതോടെ വഴിയാധാരമായി. റേഷൻ കടയിലെ താൽക്കാലിക ജോലി കൊണ്ടാണ് ശ്യാം കുടുംബം പുലർത്തിയിരുന്നത്. സർക്കാർ ഭവന പദ്ധതിക്ക് 3 സെന്റ് ഭൂമി വേണമെന്ന നിബന്ധനയുള്ളതിനാൽ ആദ്യഘട്ടത്തിൽ അപേക്ഷ നിരസിക്കപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ മുൻകൈയെടുത്ത് ഇവരുടെ കുടുംബം വകയായുള്ള 1.5 സെന്റിൽ വീട് നിർമ്മാണം തുടങ്ങി. രണ്ടാം ഘട്ടത്തിൽ സർക്കാരിൽ നിന്ന് 4 ലക്ഷം രൂപ ലഭിച്ചു. 8 ലക്ഷത്തോളം രൂപ നാട്ടുകാരും സമാഹരിച്ചു. വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും നാട്ടുകാരുടെ സഹകരണത്തിൽ എത്തിച്ചു. 11 ലക്ഷം രൂപയാണ് ഇരുനില വീടിന് ചിലവായത്. വീട് തകർന്നതിന് ശേഷം നമ്മുടെ കൂട്ടുകാർ ഇവരുടെ എല്ലാം കെയർ ഓഫിൽ നമ്മൾ പിന്നെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുമായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്. അവിടുന്ന് പിന്നെ അവിടെ താമസിച്ചുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ഈ സ്ഥലത്തുള്ള പ്രദേശത്തുള്ള എല്ലാവരോടും ചേർന്ന് അവരൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പിന്നെ എനിക്കുണ്ട് ഹെൽപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയുണ്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, മനോഹരമായ വീട് എന്നതിലുപരി എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയാണ്. ഫ്രിഡ്ജ്, ഫർണിച്ചർ, കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള ഫർണിച്ചർ, അതോടൊപ്പം സ്റ്റഡി ടേബിള്, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും, അതായത് നമ്മൾ ഉപ്പുകൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ക്രമീകരിച്ചാണ് നമ്മൾ ഈ ഭവനം ഇവർക്ക് കൈമാറുന്നത്. സമാഹരിച്ച തുകയിൽ നിന്ന് 1 ലക്ഷത്തോളം രൂപ സഹോദരിയുടെ 2 കുട്ടികളുടെ പഠനാവശ്യത്തിന് മാറ്റിവെച്ചിട്ടുണ്ട്. ഹാപ്പി ഹോം എന്ന് പേരിട്ടിരിക്കുന്ന വീടിന്റെ ഗൃഹപ്രവേശനം ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. ഏഷ്യാനെറ്റ് ന്യൂസ്, പത്തനംതിട്ട.